ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഉയർപ്പ് കാലത്തിൻ്റെ അവസാന വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 14 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്കറിയാം, കഴിഞ്ഞ വ്യാഴാഴ്ച കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാള് നമ്മൾ ആചരിച്ചു. ഈശോ മഹത്വപൂർണനായി സ്വർഗത്തിലേക്ക് കരയേറിയതിൻ്റെ തിരുനാൾ നമ്മൾ ആചരിക്കുകയായിരുന്നു. ഈ വചനഭാഗത്ത് സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള സൂചനയും നൽകുന്നുണ്ട്. ഈശോ സ്വർഗാരോഹണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വർഗീയമായ അനുഭവം തന്നിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം അവിടുന്ന് പകർന്നു കൊടുക്കും എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പാണ് അത്. മാത്രമല്ല, ഈശോ ശിഷ്യന്മാർക്ക് നൽകിയ ഉറപ്പിൻ്റെ പശ്ചാത്തലത്തിൽ അവിടുന്ന് അവർ പോകുന്ന വഴിക്കൊക്കെ സാന്നിധ്യമായും സാമീപ്യമായും കൂടെയിരുന്ന് അവരെ ശക്തിപ്പെടുത്തി എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗത്ത് കർത്താവ് ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തുന്ന ഒരു ഭാഗം നമ്മൾ കാണുന്നുണ്ട്. ഈ 14-ാം വാക്യത്തിന് മുമ്പും ഈശോ പലതവണ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടും മഗ്ദലന മറിയത്തിനും ഒക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടും പലപ്പോഴും ഈശോയുടെ ഉത്ഥാനത്തെക്കുറിച്ച് അവർക്ക് ബോധ്യം വരാതെയും വിശ്വസിക്കാതെയും ഇരുന്നതിനെ കർത്താവ് ഇവിടെ പരാമർശിക്കുന്നുണ്ട്. അവരുടെ ഹൃദയ കാഠിന്യത്തെയും വിശ്വാസക്കുറവിനെയും കർത്താവ് വിമർശിക്കുകയാണ്. ഈശോ പലതവണ പ്രത്യക്ഷപ്പെട്ടു, പലരിലൂടെയും സാക്ഷ്യം നൽകിയെങ്കിലും ഈശോയുടെ ഉയർപ്പിനെ കുറിച്ച് വിശ്വസിക്കാൻ കഴിയാതെ ഹൃദയം കഠിനമായി പോയ ശിഷ്യന്മാരുടെ മനോഭാവത്തെ കർത്താവ് വിമർശിക്കുകയാണ്. അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയ കാഠിന്യത്തെയും കർത്താവ് കുറ്റപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. ഇപ്രകാരം വിശ്വാസക്കുറവുണ്ടായിരുന്നിട്ടും ഹൃദയം കഠിനമാക്കപ്പെട്ടിട്ടും ഈശോ ചെയ്യുന്ന പ്രവൃത്തി ശ്രദ്ധേയമാണ്. അതാണ് നമ്മൾ ഈ വചനഭാഗത്ത് ആദ്യം തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം. അതായത്, തൻ്റെ കൂടെ നടന്ന് ഉണ്ടും ഉറങ്ങിയും നടന്ന ശിഷ്യന്മാർ ഈശോയുടെ മരണത്തോടുകൂടി ഈശോയെ വിട്ടുപോവുകയും വിശ്വാസക്കുറവുണ്ടാവുകയും ഹൃദയം കഠിനമാക്കുകയും ചെയ്തു. എങ്കിലും അവരെ വീണ്ടും തേടി വന്ന് ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിക്കുന്ന ജീവിത ശൈലി ഈശോയുടെ ജീവിത ശൈലിയാണ്. നമുക്കറിയാം, നമ്മുടെ കൂടെ നടക്കുന്ന ആളുകൾ വിശ്വാസക്കുറവ് കാണിച്ചാൽ, ഹൃദയം കഠിനമാക്കിയാൽ അവരെ മാറ്റി നിർത്തുന്ന ജീവിതശൈലിയാണ് മാനുഷികമായി നോക്കുമ്പോൾ നമുക്കൊക്കെ ഉള്ളത്. എന്നാൽ അവരെയും ചേർത്ത് നിർത്തുവാനുള്ള മനോഭാവം എന്ന് പറയുന്നത് ദൈവികമായ ഭാവമാണ് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ശിഷ്യന്മാരെ ആരെയും ഈശോ മാറ്റി നിർത്തുന്നില്ല. അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, അവർക്കത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ തിരിച്ചു വരണമെന്ന് പരോക്ഷമായെങ്കിലും കർത്താവ് ആഹ്വാനം ചെയ്യുകയാണ്. അങ്ങനെ തിരിച്ചു വരുമ്പോഴാണ് അവർക്ക് കർത്താവ് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാനായുള്ള ശക്തി ലഭിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ അനുദിന ജീവിതത്തിലും ചെയ്യേണ്ട കാര്യങ്ങൾ വിശ്വസ്തതാപൂർവ്വം ചെയ്യാൻ കഴിയാതെ ഹൃദയം കഠിനമാക്കിക്കൊണ്ട് നമ്മളും പലപ്പോഴും വേണ്ടപ്പെട്ടവരുടെ അടുക്കിൽ നിന്നും അകന്നു പോകുന്നവരായി മാറിയേക്കാം. എന്നാലും തിരിച്ചു വരാൻ അവസരം ലഭിക്കുമ്പോൾ തിരിച്ചു വന്നുകൊണ്ട് കർമ്മധീരരായി പ്രവർത്തന നിരതരായി ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കണമെന്ന് കർത്താവ് നമ്മളെ
ഓർമ്മിപ്പിക്കുകയാണ് ഈ വചനഭാഗത്തിലൂടെ. അതുകൊണ്ട് മടങ്ങി വരേണ്ടവരുണ്ടെങ്കിൽ മടങ്ങി വന്ന് ഈശോയുടെ കൂടുതൽ താതാത്മ്യവും പ്രാപിച്ചുകൊണ്ട്, അടുപ്പം കാണിച്ചുകൊണ്ട്, സ്നേഹം കാണിച്ചുകൊണ്ട് ആ ആത്മീയമായ ഉണർവിലേക്ക് നടന്നെടുക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് നമ്മളെ തന്നെ ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. ഇനിയും ഈശോ അവർക്ക് പരമേൽപ്പിക്കുന്ന ദൗത്യം എന്താണെന്ന് നമുക്ക് നോക്കാം. കർത്താവ് പറയുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരുടെ കൂടെ ഉണ്ടായിരിക്കുന്ന അടയാളങ്ങളെ കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. അവർ പിശാചുകളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അവർക്ക് അത് ഉപദ്രവമായി മാറുകയില്ല, അവർ രോഗികളുടെ മേൽ കൈവച്ചാൽ അവർ സൗഖ്യം പ്രാപിക്കും. ഇങ്ങനെ ഏതാനും ചില നിർദ്ദേശങ്ങൾ കർത്താവ് നൽകി അവരെ പറഞ്ഞയക്കുകയാണ്. ഈശോ വരമേൽപ്പിക്കുന്ന ഈ ദൗത്യം വളരെ ശ്രദ്ധേയമായ കാര്യങ്ങളാണ്. ഈ ലോകത്തിൽ ജീവിക്കുന്നവർക്കുണ്ടാകുന്ന ചില പ്രവണതകളെ കുറിച്ചാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. ശിഷ്യന്മാരിലൂടെ പിശാചുകൾ പുറത്താക്കപ്പെടണം, ആത്മീയമായ സ്നേഹത്തിൻ്റെ ഭാഷകൾ സംസാരിക്കണം, മാരകമായ ഒന്നിനെയും ഭയപ്പെടാതെ ധൈര്യമായി ഇച്ഛാശക്തിയോടുകൂടി എല്ലാത്തിനെയും സ്വീകരിക്കുവാൻ സന്നദ്ധരാകണം, രോഗങ്ങളെ സൗഖ്യമാക്കുന്നവരായിരിക്കണം, രോഗികളുടെ മേൽ കൈവച്ച് സൗഖ്യപ്പെടുത്തുന്നവരായിരിക്കണം. ശിഷ്യന്മാർ കൊടുക്കുന്ന ദൗത്യം അതാണ്. ഇപ്രകാരമുള്ള ദൗത്യ നിർവഹണത്തിലേക്കാണ് ഓരോ ശിഷ്യനും ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ അവര് ഈശോയുടെ ഈ ദൗത്യം സ്വീകരിച്ചുകൊണ്ട് ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലേക്ക് അയക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ കർത്താവിൻ്റെ ആഹ്വാനമനുസരിച്ച് അവർ പോവുകയാണ്. അവസാന വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ കാണുന്നത്, ഈശോയോട് കൂടെ നടന്ന ശിഷ്യന്മാർക്ക് കർത്താവ് ഫലമേൽപ്പിച്ച ദൗത്യം കൊടുത്ത് അവർ മുന്നോട്ട് നീങ്ങുമ്പോൾ കർത്താവിൻ്റെ വാഗ്ദാനം അനുസരിച്ച് അവിടുന്ന് അവരോട് കൂടെ ഉണ്ടായിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കർത്താവിൽ വിശ്വാസം സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ ദൗത്യം നിർവഹിക്കുമ്പോൾ അവിടെയെല്ലാം ഈശോയുടെ സാന്നിധ്യം വലിയ ശക്തിയുടെ അനുഭവം പ്രദാനം ചെയ്യുമെന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ അനുസ്മരിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, സർവ്വലോകത്തിൻ്റെയും നാഥനായ തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊന്നിനെക്കുറിച്ചും ആകുലത വേണ്ട, അസ്വസ്ഥത വേണ്ട, ഭയം വേണ്ട എന്ന് കർത്താവ് നമ്മളെ പരോക്ഷമായിട്ടാണെങ്കിലും ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുവാൻ നിയോഗിക്കപ്പെട്ടവരായ എല്ലാവരും കർത്താവിൽ വിശ്വാസം സമർപ്പിച്ച് ഇവിടുത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവിടുന്ന് കൂടെ നടക്കുമ്പോൾ ആ സാമീപ്യം അനുഭവിച്ച് മറ്റുള്ളവർക്ക് ഈശോയെ പങ്കുവയ്ക്കുവാനുള്ള വലിയൊരു ദൗത്യമാണ് നമ്മളെ കർത്താവ് ഫലമേൽപ്പിക്കുന്ന തിരിച്ചറിയാം. ആ ദൗത്യ നിർവഹണത്തിനായി കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവരായി മാറാം. അവിടെ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.